നമസ്കാരം. കരുമല്ലൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ ഹരിതകർമ്മ സേനയോടുള്ള ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കരുമല്ലൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ വാർഡ് മെമ്പറായ ശ്രീ പോൾസൺ ഗോപുരത്തെങ്കിലിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് UDF അംഗങ്ങളെല്ലാം കരുമല്ലൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയുണ്ടായി. അതിൻ്റെ വാർത്തയിലേക്ക്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഹരിതകർമ്മ സേനയിലെ ഒന്ന് രണ്ട് പ്രവർത്തകരെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ധാർഷ്ട്യമാണ് ഇവിടെ കണ്ടത്. കാരണം അവർക്കിഷ്ടമില്ലാത്ത ആളെ ജോലിയിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് ഒരു ധാർഷ്ട്യമാണ്. ആ ധാർഷ്ട്യം പഞ്ചായത്തിന്റെ പല വികസന പദ്ധതികളും തടസ്സപ്പെട്ടിട്ടുണ്ട്. അനധികൃതമായിട്ട് ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. അതൊക്കെ ഇതിനെ പുറകെ വരും. ഇപ്പൊ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇന്ന് തന്നെ ഞങ്ങൾ നോക്കാൻ പോകുന്നുണ്ട്. അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് ധാർഷ്ട്യം കാണിക്കുകയും അവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ ഒഴിവാക്കുകയും അവരുടെ രാഷ്ട്രീയ പാർട്ടിയിൽ ഇല്ലാത്ത പഞ്ചായത്ത് മെമ്പർമാരോട് അനീതി കാണിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ വാർഡിൽ ഹരിതകർമ്മ സേനയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് രണ്ടുപേരെ പുറത്താക്കിയെന്ന് പറയുകയും എന്തിന്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കിയെന്ന് വാർഡ് മെമ്പറായിട്ടുള്ള ഞാൻ അറിയാതെ പുറത്താക്കിയെന്ന് പറയുകയും അതിലൊരാളെ തിരിച്ചെടുത്തു എന്ന് പറയുന്നു. എന്താണ് പുറത്താക്കാനുള്ള കാരണമെന്ന് വാർഡ് മെമ്പറായിട്ടുള്ള ഞാൻ അറിയാതെ പഞ്ചായത്ത് പ്രസിഡന്റും ഹരിതകർമ്മ സേനയുടെ കോർഡിനേറ്ററും കൂടി ചേർന്നെടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്. ആ തീരുമാനത്തെ എന്താണെന്ന് അറിയാനുള്ള ഒരു ബാധ്യത വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ എന്നിൽ നിക്ഷിപ്തമാണ്. അതിന്റെ പേരിലാണ് ഞാൻ ഇന്ന് സമരവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളം ആവാറായി ഇവരെ പുറത്താക്കിയിട്ട് എന്താണ് അവരുമായിട്ട് ചർച്ച നടത്തിയെന്നോ എന്താണ് അവർ ചെയ്ത തെറ്റെന്നോ ഇതൊന്നും അറിയാനുള്ള ഒരു സാധ്യത ഇല്ലാത്ത രീതിയിൽ ഏകാധിപതിയെ പോലെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. രണ്ട് വ്യക്തികൾ തമ്മിൽ ഗോഡൌണിൽ കിടന്ന് അഞ്ചാം വാർഡിലെ രണ്ട് വ്യക്തികളാണ് ഷമല. ഇതിൽ ഗോഡൌണിൽ കിടന്ന് ഭയങ്കരമായിട്ട് തല്ലും മഴക്കും ഉണ്ടാക്കി. ഗോഡൌണിലുള്ളവര് എന്നെ വിളിച്ച് പരാതി പറഞ്ഞ് ഞാൻ രണ്ടുപേരെയും വിളിച്ച് താക്കീട് കൊടുത്തു. അത് കഴിഞ്ഞ് മെമ്പറെ വിളിച്ച് കാര്യം പറഞ്ഞു. മെമ്പർ പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തുന്നു. അത് കഴിഞ്ഞ് ഇവരെ പ്രശ്നം കൂടുതൽ വഷളായപ്പോ ഞാൻ പറഞ്ഞു പ്രസിഡന്റിനെ കണ്ടിട്ട് ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പ്രസിഡന്റിനെ കണ്ടിട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞ് രണ്ടുപേരും പ്രസിഡന്റിനെ വന്ന് കണ്ട് പ്രസിഡന്റ് പറഞ്ഞു കുറച്ചു ദിവസം ഒന്ന് മാറി നിൽക്കാം, അല്ലാതെ പുറത്താക്കിയതൊന്നുമല്ല ഇവരെ, കുറച്ചു ദിവസം ഒന്ന് മാറി നിൽക്കട്ടെ. അങ്ങനെ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോ ഒരാൾ വന്നു മാപ്പ് പറഞ്ഞ് എഴുതി കൊടുത്ത് ഇനി തെറ്റ് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത് ഒരാൾ കയറി. രണ്ടാമത്തെ ആൾക്ക് എഴുതി കൊടുക്കാനോ ഇതിനോ ഒന്നും പിന്നെ വരെ ഇവിടെ വന്നിട്ടില്ല. ആളെ പുറത്താക്കിയിട്ടില്ല. ആ ആള് വന്ന് ഇനി ഇങ്ങനെ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് എഴുതി തന്നാൽ ഏത് നിമിഷവും കേറ്റാൻ തയ്യാറാണ്. ഒരിക്കലും പുറത്താക്കിയിട്ടില്ല. മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി കരുമാലൂരിൽ നിന്നും ബാബു അലുവ.